നമ്മള് വേണ്ടാന്ന് പറഞ്ഞ പെണ്ണ് തിരിച്ചു വന്ന് എങ്ങനെ ഉണ്ടാവും എനിക്കറിയില്ല. പക്ഷെ നമ്മളെ വേണ്ടാന്ന് പറഞ്ഞവള് തിരിച്ചു വന്നാല് നിങ്ങൾ ഇന്ന് വരെ പ്രണയിച്ചിട്ടില്ലെങ്കിൽ അത് വലിയൊരു നഷ്ടം. നിന്റെയൊക്കെ ശബ്ദം പൊങ്ങിയാൽ രോമത്തിന് കൊള്ളുകയല്ലേ. അപ്പൊ പ്രണയമില്ലാത്തവർ ലെജൻസ് എന്നൊക്കെ പറയും. സങ്കടം കൊണ്ടാ, കിട്ടാത്തോണ്ടാ. നുണ പറയാനും പഠിച്ചിട്ടില്ലടോ ഈ കണ്ട വയസ്സായിട്ടും. കല്യാണം കഴിച്ചില്ലെങ്കിൽ ആകാശം ഒടിഞ്ഞു വീഴൂ. പുരുഷന്റെ സ്വാതന്ത്ര്യത്തിന്മേൽ വന്നു വീഴുന്ന ഒരു കുരുക്കല്ലേ ഈ സ്ത്രീ എന്ന് പറയുന്ന സാധനം. ഈ സിംഗിൾ ആണെന്ന് പറഞ്ഞ് നടക്കുന്ന എല്ലാവരുടെയും മനസ്സിലും കാണും ഒരു കഥ, അവരുടെ കഥ, അവർ സിംഗിളായ കഥ, അവരെ സിംഗിളാക്കിയ കഥ, ഒരു വലിയ കഥ. നിങ്ങളുടെ ക്യാരക്ടർ എനിക്ക് ഇഷ്ടമായി. ഐ ലൈക്ക്. ஐயோ வேணாமா, வேணவே வேணாம். இந்த லவ் எல்லாம் நம்ம கேரக்டருக்கு செட் ஆகாது. நீ யோசிச்சு பாரு, நம்ம வேணா ஒரு ஃப்ரெண்ட்ஷிப்பா இருந்துக்குவோமே. ദുഃഖിക്കേണ്ടി വരും. ഇവളെന്നല്ല, ഒരുത്തി ഓർത്ത് ഞാൻ ഇനി ദുഃഖിക്കില്ല. ഒരു പെണ്ണിനെ ഞാൻ സ്നേഹിക്കില്ല, വിശ്വസിക്കില്ല. ഇനി എന്റെ ജീവിതത്തിൽ ഒരു പെണ്ണില്ല. பசங்களா இருக்கிற வரைக்கும் சேஃப்டிடா, எந்த பிரச்சனையும் கிடையாது. அப்படியே ஃப்ரீயா ஹாப்பியா இருந்துட்டு போயிடலாம். இந்த பொண்ணுங்க எல்லாம் என்ட்ரி கொடுத்தாலே பஞ்சாயத்து தாண்டா. இது അന്നും ഇന്നും എന്നും അതെ, ഞാൻ പെണ്ണായിട്ട് ജീവിക്കണോ സന്യാസിയായിട്ട് ജീവിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാ, ഇയാളല്ല. ഒരാൾക്ക് ജീവിക്കണമെങ്കിൽ കൂടെ ഒരു പെണ്ണ് വേണമെന്ന് നിയമമൊന്നുമില്ല ഇവിടെ. ഒന്ന് നഷ്ടപ്പെട്ടാൽ ഉടനെ മറ്റൊന്നും നേടിയെടുക്കും. അങ്ങനെ ഒരു ശീലം ഞങ്ങളുടെ തറവാട്ടിൽ ആർക്കും. മോനെ, ഈ പറഞ്ഞ മാതിരി ഒരു നാട്ടുരാജാവല്ല, ഒരൊന്നൊന്നര നാട്ടുരാജാവാ.